ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ലൊരു ചിക്കൻ ചില്ലി ഡ്രൈ ഫ്രൈ റെസിപ്പിയാണ്. നല്ല ക്രിസ്പിയാണ്, ടേസ്റ്റിയാണ്, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇന്ന് ഈ ഡിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കാണാൻ മറക്കരുത് മുഴുവനുമായിട്ട്, പിന്നെ ഉണ്ടാക്കാൻ മടിക്കുകയും ചെയ്യരുത്. ചിക്കൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ലെഗ് പീസ് എടുത്തിട്ട് അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലായി, അതായത് അളവൊന്ന് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ചെറിയ പീസിൽ നിന്ന് കട്ട് ചെയ്തെടുത്താലും മതി. ആദ്യം നമുക്കിതിനൊരു മാരിനേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പെപ്പർ പൗഡർ, ചില്ലി പൗഡർ, സോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പെപ്പർ നിങ്ങളുടെ എരിവിനെ നോക്കിയിട്ട് നിങ്ങൾ ചേർക്കണം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം. പിന്നെ മൈദയും കോൺഫ്ലോറും ഒരേ അളവിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് സോയാ സോസും എഗ്ഗ് വേണം. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഈ നന്നായിട്ട് മാരിനേറ്റ് ചെയ്യണം. ഒന്നുങ്ങൾക്ക് 2 മണിക്കൂർ ഇല്ല എന്നുണ്ടെങ്കിൽ, വേഗം റെഡി ആക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു 1/2 hour എങ്കിലും നിങ്ങൾ ഇത് നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്തതിന് ശേഷം കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ നല്ല ചൂട് ഓയിൽ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ കോട്ടിംഗ് ഒന്നും ഒട്ടും ചിക്കൻ പീസിൽ നിന്ന് വിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മളിങ്ങനെ മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരിക്കലും പുറത്ത് വയ്ക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് വേണം എടുക്കാൻ. ഇപ്പം ഞാനിത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുകയാണ്. അതിന് ശേഷം ഞാനും ഒരു 2 മണിക്കൂറിന് ശേഷം എടുത്തതാണിത്. ഇനി ഇതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്യേണ്ടത്. എല്ലാം കൂടെ ഒന്നിച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് നിരപ്പുള്ള കുഴിവുള്ള പാത്രമല്ല, ചെറു നിരന്നിട്ടുള്ള പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചിക്കൻ പീസ് നല്ല ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കണം. ഡ്രൈ ഫ്രൈ ആണ് നമുക്കിതിൽ ഇതിന് വേണ്ടത്. നമ്മളിങ്ങനെ നിരന്ന പാത്രം എടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ എല്ലാ സ്റ്റെപ്പും ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ്, കാരണം നമ്മൾ ഇളക്കുമ്പോഴൊക്കെ വളരെ ഈസി ആയിട്ട് കിട്ടും. ഇതിന് 2 സൈഡും മറിച്ചിട്ട് കൊടുക്കണം നമുക്ക് ചിക്കൻ്റെ. ഒട്ടിയിരിക്കുന്നതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് സെപ്പറേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് ആ കോട്ടിങ് അത്ര നല്ല തിക്കായിട്ട് പിടിച്ചതുകൊണ്ടാണ് അങ്ങനെ എല്ലാം ഒട്ടിയൊട്ടി പീസിയിരിക്കുന്നത്. അത് നമുക്ക് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കതെടുത്ത് സെപ്പറേറ്റ് ചെയ്യാം. ഇപ്പം ചിക്കൻ പീസ് എല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ മാറ്റിയതിന് ശേഷം ആ ഓയിലിൽ നിന്ന് നമുക്ക് 2 സ്പൂൺ ഓയിൽ മതി, ബാക്കി വേറെ ഓയിലൊന്നും വേണ്ട. ഇപ്പോൾ ഈ ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ തന്നെ മതി കേട്ടോ നമുക്ക് ബാക്കി പ്രിപ്പറേഷനും. അതേപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യാൻ ചിക്കന് വേണ്ടിയിട്ട് കോട്ട് ചെയ്ത ആ ബൗളിൽ കുറച്ച് ബാറ്റർ ബാക്കിയുണ്ട്. അതിനകത്തേക്ക് തന്നെ ഞാൻ ഒരു സോസ് പ്രിപ്പയർ ചെയ്യുന്നത്, അതായത് ടൊമാറ്റോ കെച്ചപ്പും റെഡ് ചില്ലി സോസും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കുറച്ച് ഷുഗറും, ഷുഗർ കൂടിപ്പോകരുത് കാരണം സോസിനൊക്കെ, ടൊമാറ്റോ സോസിനൊക്കെ നമുക്ക് മധുരം ഉണ്ടല്ലോ. അപ്പോൾ അതും കൂടെ ഒരു ഫ്ലേവർ, നല്ലൊരു ഫ്ലേവറാണ് നമുക്ക് ഈ ഷുഗറൊക്കെ കൂടി ഇട്ട് മിക്സ് ചെയ്ത് അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റിയ ആ ഓയിലുണ്ടല്ലോ, അതിൽ നിന്ന് 2 സ്പൂൺ ഓയിൽ ആ പാനിൽ വെച്ചിട്ട് ബാക്കി ഓയിലിലേക്ക് ജിഞ്ചറും ഗാർലിക്കും ചോപ്പ് ചെയ്തതും കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻ ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഞാനിപ്പം സോൾട്ട് ഒന്നും ചേർക്കുന്നില്ല, കാരണം ഓൾറെഡി ചിക്കനിലൊക്കെ നല്ല സോൾട്ട് ഉണ്ട്, അതേപോലെ തന്നെ സോസിലും എല്ലാം സോൾട്ട് ഉള്ളതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വേറെ ചേർക്കുന്നില്ല. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ സോസ് ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി അതല്ലാതെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഏത് നമ്മുടെ സോയ ചില്ലി സോസും ടൊമാറ്റോ സോസും അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, അതും കുഴപ്പമില്ല കേട്ടോ. കുറച്ച്
ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യണം. ആ സോസ് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഫ്ലെയിം വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ചിക്കൻ കംപ്ലീറ്റ് ഈ സോസിൽ കിടന്ന് നന്നായിട്ട് കോട്ട് ചെയ്ത് എടുക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. ക്യാപ്സിക്കം ഞാൻ ആദ്യം ഇട്ടില്ല, അതിൻ്റെ കളറൊക്കെ അങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാപ്സിക്കം ഇപ്പോഴാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ ഓഫ് ചെയ്യാം. നമുക്കിതിനി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഞാൻ ഇതിനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഞാനിവിടെ ഒരു ബണ്ണ് ബട്ടറിൽ ടോസ്റ്റ് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അതും ചിക്കൻ ചില്ലി ഡ്രൈ ഫ്രൈയും കൂടിയാണ് ഞാൻ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. കാണാൻ മറക്കരുത്, ഉണ്ടാക്കി നോക്കാൻ മടിക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം നമുക്ക്. താങ്ക് യു. Please like, share and subscribe Shaji's Kitchen Malabar.